ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്ന വീഡിയോ ഒരു ബാത്റൂമിൻ്റെ പ്ലംബിംഗ് ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം എന്തെങ്കിലും ചെറിയ അബദ്ധങ്ങൾ പറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് വരുന്നത് ഫിറ്റിങ്സ് കാര്യങ്ങൾ ഇട്ടതിന് ശേഷം ടൈല് കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് പോയാൽ ലീക്കോ അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. ടൈല് പൊളിക്കേണ്ട ഒരു അവസ്ഥ വരും. ആദ്യമേ തന്നെ നോക്കുക, നമുക്ക് വേണ്ട ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ എന്താണെന്ന് ആദ്യമേ തന്നെ തീരുമാനിക്കുക. ഇത് ചെറിയൊരു ബാത്റൂമാണ്. 1.5 മീറ്റർ നീളവും ഏകദേശം 1 മീറ്റർ വീതിയുള്ള ഒരു ചെറിയ ബാത്റൂമാണ് വരുന്നത്. ആദ്യമേ തന്നെ ഇത് കൊടുത്തിരിക്കുന്നത്, നമ്മൾ കുളിക്കുന്ന ഏരിയയിൽ തമ്മിലുള്ള അകലം കൊടുത്തിരിക്കുന്നത് 6.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതായത് 2 ടാപ്പുകൾ തമ്മിലുള്ള അകലം 6.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. 6 ഇഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളം ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ് പച്ചവെള്ളം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പൈപ്പ് ഒട്ടിക്കുന്ന സമയത്ത് അതിൻ്റെ ത്രെഡ് എൽബോ വരുന്നത് പുറത്തേക്ക് ഇത്രയെങ്കിലും തള്ളിയിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ടൈൽ ഒട്ടിക്കുന്ന സമയത്ത് ആ ടൈലിൻ്റെ കനമാണ് നമ്മൾ ഈ കൊടുത്തിരിക്കുന്നത്. ടൈലിൻ്റെ കനം നമ്മൾ കൊടുത്തിട്ടില്ല, ഫുള്ള് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ടൈലെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിപ്പിൾ കാര്യങ്ങൾ ഇട്ട് കൊടുത്ത് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും. അതായത് ടാപ്പാണെങ്കിലും അത് ആംഗിൾ കോക്ക് ആണെങ്കിലും നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ മിനിമം ഏകദേശം ഒരു 2 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു 1.5 സെൻറ്റിമീറ്റർ എങ്കിലും, ഏറ്റവും കുറഞ്ഞാൽ നിങ്ങൾക്ക് 1 സെൻറ്റിമീറ്റർ ആകാൻ പറ്റി കഴിഞ്ഞാൽ 1 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 1.5 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 2 സെൻറ്റിമീറ്റർ മുകളിലേക്ക് പോകേണ്ട അത്ര ഇട്ട് കൊടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ ആംഗിൾ കോക്ക് വരുന്ന എല്ലാ ഏരിയകളിലും, അതായത് കേട്ടോ, ഇത് നിങ്ങൾ മുകളിൽ നിന്ന് ഞാൻ ക്യാമറ കാണിക്കുന്നതാണ്. മുകളിൽ നിന്ന് നമ്മുടെ ഫിനിഷിംഗ് ലെവൽ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വന്നിരിക്കുന്ന ഏരിയയാണ്. ഇവിടെ ടൈല് കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് വരുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ആ ടൈലിൻ്റെ ലെവലിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ത്രെഡ് എൽബോ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും തള്ളി പുറത്തേക്ക് ഇട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് കൊടുക്കാനും സാധിക്കും. പിന്നെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്നുണ്ടോ, ഈ CPVCയുടെ മെറ്റീരിയൽസാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് പകരമായിട്ട് നമുക്ക് പല പല പൈപ്പുകൾ നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് CPVCയുടെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഷവർ വാൽവ് നമ്മൾ കൊടുത്തിരിക്കുന്നത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു ആരോ കണ്ടോ, ഒരു ആരോ മാർക്ക്, അതാണ് മിക്കപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം. ആരോ മാർക്ക് വരുന്നത്, അത് വെള്ളം എങ്ങനെയാണോ ഫ്ലോ ചെയ്യുന്നത് അത് കറക്റ്റായിട്ടാണ് മാർക്ക് ചെയ്തത്. താഴെ നിന്ന് മുകളിലേക്കാണ് ഫ്ലോ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളം താഴെ നിന്നാണ് വരുന്നത്, ടാങ്കിൽ നിന്നൊക്കെ വന്നതിന് ശേഷം മുകളിലേക്ക് ഷവറിലേക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കറക്റ്റായിട്ട് ആരോ മാർക്ക് കറക്റ്റായിട്ട് ഒട്ടിക്കണം. നേരെ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഫ്ലോയിൽ ചെറിയ വ്യത്യാസം, അതായത് പ്രഷറിൽ വ്യത്യാസം വരാനുള്ള ചാൻസസ് ഉണ്ട്. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് അതിൻ്റെ മാർക്കിങ് കാര്യങ്ങൾ നിങ്ങൾ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഒട്ടിക്കണം. ചിലപ്പോൾ തിരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്, ശ്രദ്ധിക്കാതെ ചിലപ്പോൾ തിരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമായിരിക്കും, ഫ്ലോ കുറയും. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നമ്മളിത് കണ്ടോ, ഇതൊരു ഇൻസുലേഷൻ ടേപ്പാണ് ഞങ്ങൾ ഒട്ടിച്ച് കൊടുത്തിരിക്കുന്നത്. അത് എന്തിനാണെന്ന് വ്യക്തമായിട്ട് പറയാം. കാരണം ഇത് നമ്മൾ ഈ ആംഗിൾ വാൾവ് നമ്മളിവിടെ കൊടുക്കുന്ന സമയത്ത് പരിക്കനും അതുപോലെ തന്നെ ടൈൽ ഒട്ടിക്കുന്ന സമയത്തും അതിൻ്റെ പരിക്കനും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതുമ്പോൾ ഫുൾ പിടിച്ചിരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ പിന്നീട് അതിൻ്റെ ഗ്രൂവിൽ വരുന്ന ആ എൻഡിൽ വരുന്ന അതിൻ്റെ ആ ഗ്രൂവും കാര്യങ്ങളൊക്കെ പിന്നീട് സിമൻറ്റ് കാര്യങ്ങൾ വന്ന് അടഞ്ഞു പോവുകയും പിന്നീട് നമ്മൾ ക്ലീൻ ചെയ്താൽ മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇതുപോലൊരു ഇൻസുലേഷൻ ടേപ്പ് നമുക്ക് ആ ഗ്രൂ വരുന്ന ഏരിയകളിൽ അതിൻ്റെ ആമൊക്കെ സ്റ്റീലിൻ്റെ ആം ഇട്ട് കൊടുക്കുന്നത് ഇവിടെയാണ് വരുന്നത്. അവിടെ നിന്നും ഒരു ഇൻസുലേഷൻ ടേപ്പ് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫിനിഷിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ പറയുന്ന ആ ഇൻസുലേഷൻ ടേപ്പ് വളരെ സിമ്പിളായിട്ട് നമുക്ക് പൊളിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഷവറിൻ്റെ ഏരിയയും അതുപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഷവറിൻ്റെ മെഷർമെൻറ്റ് 7 അടിയാണ് മിനിമം കൊടുക്കേണ്ടത്. 7 അടിയെങ്കിലും കൊടുക്കണം. താഴെ നിന്ന് 210 സെൻറ്റിമീറ്റർ, അത് 7 അടി എന്ന് ഉദ്ദേശിച്ച് 210 സെൻറ്റിമീറ്റർ. ഞാൻ പല വീഡിയോയിലും ചെയ്യുന്ന സമയത്ത് എന്നോട് സെൻറ്റിമീറ്ററിൽ പറയാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സെൻറ്റിമീറ്ററിൽ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹീറ്ററിൻ്റെ ഏരിയയും ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഹീറ്റർ ഒരു പ്രത്യേക ഓപ്ഷനിലാണ് കൊടുത്തിരിക്കുന്നത്. ഹീറ്ററിൻ്റെ ഔട്ടാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഔട്ട് നമ്മൾ നേരെ വന്നതിന് ശേഷം ഏറ്റവും താഴെ വന്നതിന് ശേഷം അതിലൂടെ നമ്മൾ പച്ചവെള്ളം പോകുന്ന ലെവലിൽ തന്നെയാണ് ചൂടുവെള്ളം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, എന്തിനാണ് ഇത്രയും പൈപ്പ് കൂട്ടി ചെയ്തിരിക്കുന്നത്, നേരെ ഡയറക്റ്റായിട്ട് ചെയ്യാൻ പാടില്ലെന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടോ, ഇങ്ങനെ ഡയറക്റ്റ് കൊടുക്കാൻ പാടില്ലെന്ന് തോന്നലുണ്ടോ? ജസ്റ്റ് നിങ്ങൾ ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. നമ്മൾ ഇത് ടൈലും കാര്യങ്ങളെല്ലാം ഒട്ടിച്ച് കഴിയുന്ന സമയത്ത് പൈപ്പ് ഏതിലെ പോയെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആ ഏരിയകളിൽ എന്തെങ്കിലും ഡ്രില്ലിങ് എന്തെങ്കിലും കാര്യങ്ങളോ കോർണർ സ്റ്റാൻഡോ അല്ലെങ്കിൽ സോപ്പ് ഡിഷ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. സോപ്പ് ഡിഷോ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ പ്രായമായ ആളുകളൊക്കെ ആണെങ്കിൽ പിടിച്ചെഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ആ ഏരിയകളിൽ പിടിച്ചെഴുന്നേൽക്കാനും പിടിച്ച് നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ ബാത്റൂമിൻ്റെ ഏരിയ ആയതുകൊണ്ട് ഒരു സ്റ്റാൻഡ് പിടിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു കൈ പിടിക്കുന്നതിന് വേണ്ടി ഒരു സ്റ്റാൻഡ് പിടിപ്പിക്കാനും ചാൻസസ് കൂടുതലാണ്. പിന്നെ ഇങ്ങനെ ഗ്ലാസ് പാർട്ടീഷൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആ ഏരിയയിൽ ഫിഷറിങ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, ഇന്ന രീതിയിൽ പൈപ്പ് പോയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ തന്നെ ആയിരിക്കണം
ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. വേറെ ടീം ആളുകളൊക്കെ ആയിരിക്കും പ്ലംബിങ് വരുന്നതെങ്കിൽ, ഫിനിഷിങ്ങിന് വരുന്നതെങ്കിൽ ആ പറയുന്ന പൈപ്പിൽ ഡയറക്റ്റായിട്ട് ഫിഷ് അടിച്ച് കയറ്റാനുള്ള ചാൻസസ് ഉണ്ട്. ഹോൾ വരാനും ലീക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ പിന്നീട് ബാത്റൂം എല്ലാം പൊളിക്കേണ്ട ഒരവസ്ഥ വരും. ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ലെവലിൽ, അതായത് ഫിനിഷിങ്ങിൽ നിന്ന് ഒരടി ഹൈറ്റ് ഇട്ട് എല്ലാ പൈപ്പുകളും വെട്ടിക്കൊണ്ടുപോയി എവിടെയാണോ ഓപ്ഷൻ വേണ്ട അവിടേക്ക് മാത്രം പൊക്കി നമ്മൾ ആ ഏരിയ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഫിനിഷിങ് കഴിഞ്ഞാലും നമുക്ക് പറയാൻ പറ്റും ഇന്ന ഏരിയയിലൂടെ പൈപ്പ് പോകുന്നുണ്ട്, ഇന്ന ഏരിയയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ബാക്കി ഫിഷറോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവും ഇല്ലാതെ നമുക്ക് ഡയറക്റ്റായിട്ട് പറയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു സ്റ്റാൻഡേർഡ് ലെവലിൽ കീപ്പ് ചെയ്ത് ചെയ്യുന്നതാണ് ബാത്റൂമിൽ ഏറ്റവും നല്ലത്. അതായത് ഫിനിഷിംഗ് ലെവലിൽ നിന്ന് ഒരടി പൊക്കി, അതായത് 30 സെൻറ്റിമീറ്റർ പൊക്കി നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ എല്ലാ പൈപ്പ് ലൈനും കൊണ്ടുപോവുക. എവിടേക്കാണോ പൈപ്പിൻ്റെ ആവശ്യം വരുന്നത് അവിടെയെല്ലാം താഴെ നിന്ന് ആ പറയുന്ന ഒരടിയിൽ നിന്ന് പൊങ്ങി ഡയറക്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. ടൈലിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളും കഴിഞ്ഞ് കഴിയുന്ന സമയത്ത് നമുക്ക് ഇന്ന രീതിയിലുള്ള ഓപ്ഷൻ വരുന്ന സമയത്ത് അറിയാൻ പറ്റും അതിൽ നിന്നും താഴേക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഏരിയയിലും ഹീറ്ററിലേക്ക് പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹീറ്ററിലേക്ക് പോകുന്നത് ഈ ഏരിയയിൽ നിന്നാണെന്ന് കറക്റ്റാക്കി മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഹീറ്ററിൻ്റെ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ മുകളിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നേരെ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ഇൻ ഔട്ട് നേരെ ഇതിലേക്കാണ് ഇന്നായിട്ട് വന്നിരിക്കുന്നത്. ഹീറ്ററിൻ്റെ ബാത്റൂമിൻ്റെ ഹീറ്ററിൻ്റെ ഇന്നായിട്ട് വന്നിട്ട് അതിൽ നിന്നാണ് നമ്മൾ ഹീറ്ററിൻ്റെ ഔട്ടാണ് നമ്മുടെ ചൂടുവെള്ളത്തിൻ്റെ ഔട്ടായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്ന് നമ്മൾ തൊട്ട് 2 ദിവസം 1 ദിവസം മുന്നുള്ള വീഡിയോ നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അതല്ല ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ ഞാനൊരു ലിങ്ക് കൊടുക്കാം. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമ്മൾ കാലത്ത് സമയത്ത് നമ്മൾ സോളാർ വാട്ടർ ഹീറ്റർ വെച്ചാലും നമുക്ക് ചില സമയത്ത് കാലത്ത് രാവിലേക്ക് കുളിക്കുന്ന സമയത്ത് ചൂടുവെള്ളം കിട്ടാറില്ല. അപ്പോൾ അതിനൊരു പാരലായിട്ട് നമ്മൾ സാധാരണ ഒരു വാട്ടർ ഹീറ്റർ കൊടുക്കാറുണ്ട്. അതെങ്ങനെ കൊടുക്കാമെന്നും ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ബാത്റൂം ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും, പിന്നെ ഒരു കാര്യം നമ്മൾ വളരെ അത്യാവശ്യപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നുപോയി. വേറൊന്നുമില്ല, നമ്മൾ ഈ ആംഗിൾ കോക്ക് വരുന്ന ഏരിയകളിലും ടാപ്പ് വരുന്ന ഏരിയകളിലും നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ടൈല് ചെയ്യുന്നതിന് മുന്നേ ആ ഏരിയകൾ, ഇപ്പോൾ ഈ കണ്ടോ ഈ ഏരിയകളെല്ലാം തന്നെ പരിക്കല്ലിൽ ശരിക്കും ടൈറ്റ് ചെയ്ത് ഉറപ്പിക്കണം. കാരണം പിന്നീട് ടൈല് വന്നു കഴിയുന്ന സമയത്ത് ആ ഏരിയകളിലെല്ലാം നമ്മൾ ടാപ്പോ ആംഗിൾ കോക്കോ ഇട്ട് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഇളകാനുള്ള ചാൻസസ് കൂടുതലാണ്. മിക്ക സ്ഥലങ്ങളിലും കണ്ടുവരുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഉള്ളിൽ കടന്ന് ഈ ത്രെഡ് എൽബോ കടന്ന് ഇളകാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഭാവിയിൽ അത് ലീക്കായിട്ട് കൺവേർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ പരിക്കൻ ഉപയോഗിച്ച് മൊത്തം ഫുൾ ടൈറ്റ് ചെയ്യണം. ആ ഏരിയ ജസ്റ്റ് വെച്ചാൽ മാത്രം പോരാ, നമ്മൾ ശരിക്കും കുത്തി നിറച്ച് ടൈറ്റ് ചെയ്യണം. എന്നാൽ പൈപ്പ് പൊട്ടാത്ത രീതിയിൽ ആ ഏരിയ മാത്രമെങ്കിലും ശരിക്കും ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രോബ്ലം നമുക്ക് മാക്സിമം ഒഴിവാക്കാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്കൊരു ബാത്റൂം ചെയ്യുന്ന സമയത്ത്, പ്ലംബിങ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഒരു ഐഡിയ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി, അത് ഞാൻ ഉൾപ്പെടുത്താൻ മറന്നതാണ്. കാരണം വേറൊന്നുമില്ല, നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ പ്രൊഡക്ട്സും ഇതിൻ്റെ അത് ഉപയോഗിച്ചിരിക്കുന്ന ചൂടുവെള്ളത്തിൻ്റെ cpvc പൈപ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് എന്തിനു ഉപയോഗിക്കണമെന്ന് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്, അതുകൊണ്ട് ഷെയർ ചെയ്യാനും മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തേക്കാം, ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ.